നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മഷ്റൂം ബിരിയാണിയാണ്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ 2 ഉപ്പരിപ്പും 1 മുന്തിരിങ്ങയും മൂപ്പിച്ചെടുക്കാം. വീണ്ടും ആ പാനിലേക്ക് 2 മീഡിയം സൈസ് സവാള ദം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൂപ്പിച്ചെടുക്കാം. വീണ്ടും ആ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള 3 മീഡിയം സൈസ് സവാള ചേർക്കാം. 10 ചുവന്നുള്ളി അരിഞ്ഞത് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം, വഴറ്റിയെടുക്കാം. ഇനി അല്പം ഉപ്പ് കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. മൂത്ത് വരുമ്പോൾ പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് ഒന്നും കൂടി ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കി കളറ് മാറി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇതിലേക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കളർ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 തക്കാളി അരിഞ്ഞു വെച്ചതും കൂടി ചേർക്കാം. വീണ്ടും തക്കാളി വേകുന്നിടം വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കാം. തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇവയെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ഇതിലേക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കൂൺ ചേർത്ത് ഇളക്കിയെടുക്കാം. വേവിനാവശ്യമായിട്ടുള്ള 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് 1-10 മിനിറ്റോളം വേവിക്കണം. വേവായിട്ടുണ്ട്. ഇതിലേക്ക് പുതിനയില, മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി റൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ ഗ്രാമ്പൂ, പട്ട, ഏലക്ക മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റ് ചെറുത് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3 ഗ്ലാസ് അരിയായിരുന്നു, 6 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 മുറി നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞു വയ്ക്കാം. അതിനുശേഷം ഇളക്കി അടച്ചു വെക്കാം. 1-15 മിനിറ്റോളം ഇത് വേവണം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. 1/4 വേവായിട്ടുണ്ട് അരി. ദം ചെയ്യാനാവശ്യമായ 1 ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഷ്റൂം ഗ്രേവി ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത ലെയറായിട്ട് റൈസ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ വറുത്ത് വെച്ച സവാള വിതറി കൊടുക്കാം. വറുത്ത് കോരി വെച്ചിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർക്കാം. പുതിനയില, മല്ലിയില ചേർത്ത് വയ്ക്കാം. അതിൻ്റെ മുകളിൽ വീണ്ടും റൈസ് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും അടച്ചു വയ്ക്കാം. വെയിറ്റ് വെക്കാം. അതിനുശേഷം 5 മിനിറ്റ് ചെറുതീരുന്ന് ദം ചെയ്തെടുക്കാം.
മഷ്റൂം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.